ഹലോ, ഞാനിന്ന് നിങ്ങളെ ഒരു കാഴ്ച കാണിച്ചു തരാം. ഈ കാണുന്നത് 2022 വേൾഡ് കപ്പിന് ഖലീഫ ഇൻ്റർനാഷണൽ സ്റ്റേഡിയത്തിലേക്കുള്ള കാണികളുടെ പാർക്കിംഗ് ക്രമീകരിച്ചതായിരുന്നു. ഇവിടെ ഇത്ര വലിയൊരു ഗ്രൗണ്ടാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതിൽ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കരമായ ദീർഘവീക്ഷണം ഉണ്ടായിരുന്നത് കൊണ്ട് ഇവിടെ അന്ന് വേൾഡ് കപ്പിൻ്റെ സമയത്ത് ഒരു മഴ പെയ്യുകയാണെങ്കിൽ ഈ പാർക്കിങ്ങിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കുന്നതിന് വേണ്ടി ഇവിടെ വലിയ ഒരു കുഴി എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഇന്നലെ പെയ്ത മഴയിൽ ഈ ഒരു കുഴി നിറഞ്ഞ് വളരെ വലിയൊരു തടാകം പോലെ ആയിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുക. അങ്ങനെ ഈ പാർക്കിങ്ങിലുള്ള വെള്ളക്കെട്ട് ഉണ്ടാകാതിരിക്കുന്നതിനുള്ള കാരണം വെള്ളക്കെട്ട് ഉണ്ടാകാതിരിക്കാനായിട്ട് അവർ പരിഹരിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഇത് കഴിഞ്ഞ ദിവസം വരെ എംപ്റ്റി ആയിട്ട് കിടക്കുന്നൊരു കുഴിയായിരുന്നു. ഇതിനൊക്കെയാണ് ദീർഘവീക്ഷണം എന്ന് പറയുന്നത്.